ശ്രീരാമചരിതം മഹാകവി പി കുഞ്ഞിരാമൻ നായർ. ഒന്നാം സർഗം. പറവയിലലിവുർന്നു വീണൊരേതിൻ ചുടുമിഴി നിർക്കണമാതികവ്യമായി ഇരുളിലുദയരശ്മിയാകുമത്തൂലിക മമ കണ്ണിനു കാഴ്ചയേകിടട്ടെ. സുരസമഹിമയാലയാരു ശാകുന്തളമതുകൊണ്ടൊരു ഗംഗയാറൊഴുക്കി കവികുലഗുരുവാകുമഹാന്തൻ തിരുവടിയിങ്കലിവൻ്റെ കുപ്പുകൈകൾ ഉണർവൊടു ചെറുകൂടു വിട്ടൊരേതിൻ കളകളമിങ്ങൊരു ഷസ്സുതിപ്പുയർത്തു മമ മനസ്സിൽ മുഴങ്ങി നിൽക്കുമാ പൈങ്കിളിയുടെ അഞ്ചിതമായ കൊഞ്ചലെല്ലാം മഹീതിൽ മഹിതോദയ നിമിത്തം മഹിതവിഭാതമനാരദം പുലർത്തി ദിനകരമണിമണ്ഡലം കണക്കാ ദിനകരവംശമഭങ്കുരം വിളങ്ങി. എവരുടെ നിലവിൽ പതാക തൂക്കി തനതുടജോപരി കാളിദാസകാവ്യം വിമലചരിതരാരഹുക്കളല്ലോ ദിനമണിവംശമഹാർഘമുക്തികങ്ങൾ. അവരുടെ മകുടത്തിലാഭചിന്തി പരിചൊടു ചേർന്നതു വൈദ്യരത്നമല്ലോ. വില കുറവു വരാതുറച്ചു നിൽക്കും പ്രജകളിലുള്ളൊരു ഭൃത്യഭാവമത്രേ. അവരുടെ കടുശിക്ഷ രക്ഷ രാജോചിത സുഖമൂഴി ഭരിച്ച ദുഃഖമെന്നും ഉണർവരിയൊരുറക്കമായി ചെങ്കോൽ കടുതര മർദ്ദനമല്ല ഹിംസയത്രേ. സ്വമതഗുണബലിഷ്ടമം കരത്തിൽ നൃപനിയമങ്ങൾ വിലങ്ങുവെച്ചതില്ല. ഏതിലും എവിടെയും തെളിഞ്ഞു കണ്ടു സ്ഫുടതരഭാസുര സത്യമുദ്ര മാത്രം. പ്രജകളുടെ നൃപാലകൻ നൃപന്തൻ പ്രജകളയോധ്യയിലെങ്ങുമില്ല. അകതളിർകുളിരും വിധം ജനങ്ങൾ നികുതി കൊടുക്കുകയാണ്, വാങ്ങലില്ല. പണിതവന് വെറും നിലം സുഭിക്ഷക്കുളിർ തണലാണ് സദാല സന്നിധിപ്പാൻ. പ്രകൃതി നയവിരുദ്ധ ഘോരമേ അക്രമമത് അയോധ്യയെ എത്തി നോക്കിയില്ല. പറയാനുമരികെ വരാമയോധ്യ പുരിയിലെ യന്ത്രനൊട്ടുതണ്ടിയല്ല. പതിതരെ ഉയരക്കരറ്റുവാൻ ഭൂസുരവരർ പാവനയജ്ഞസൂത്രമിട്ടു. സമതമനില സത്യനിഷ്ഠ ധർമാഢ്യത വിനയാദിമഹൽ ഗുണങ്ങളെല്ലാം പലരുടെ പരിസേവനത്തിനായി പൊൻ കതിർനിര ചൂടി വിളഞ്ഞു നിന്നു ഭൂവിൽ. നരനുടെ എതിതൃഷ്ണ തീർക്കലെന്ന ഉപരനരൻ്റെ നിണത്തിനാലെയല്ല തനതുടലു വിയർപ്പും മൂത്തുചുർത്തും കരകലരാത്ത വിശുദ്ധ വൃത്തി നീരാൽ. ദ്രുമതതികൾ തളിർത്തുപുത്തുമുറ്റം സുരഭിലവല്യകൾ പുഷ്പവാടിതോറും പറവകൾ മധുരം പൊഴിഞ്ഞു മോതാൽ കുളിർധരയൂനദി തന്മനം തുടിച്ചു. ഉലകിനെയിരുളിൽ തുറുങ്കിൽ നിന്നും കനിവൊടുമുക്തിയിലേക്കു ചേർക്കുവാനായി ദശരഥനുദയാദ്രിപീഠമാർന്നു രുചിരമനോജ്ഞ വിഭാതമെന്ന പോലെ.
നയഗുണമൊടു രണ്ടു ശക്തി വെണ്ണും പൃഥ്വിയുമൊത്ത വിധം ഭരിച്ചു പോന്നു. നൃപനുടെ പുരികത്തലപ്പ് രണ്ടാമത് കുലയെത്തിയ നവ്യമിന്ദ്രജാപം. അമരതടിനി തന്നെ കുഞ്ചമെല്ലാം ദശരഥ കീർത്തനമേറ്റുപാടി നിന്നു. അമരപതിയിലിമ്പതിന്നിജ ദിഗ്വിജയ ജയ നൃപാലകചാരുകീർത്തിമുദ്ര. സുതതികൾ മണികേകയേന്ദ്രപുത്രി സുചരിതകോസര സർവഭൗമകന്യ. സുഗുണവതി സുമിത്ര മൂന്നു പേരെന്നരജനു ധർമ്മവിധിക്കു പത്നിമാരായി. പരിമളഭരമോടു മൂന്നു പുഷ്പം നിറനിറജിന്യമൂന്നനർഘരത്നം. ഗുണഗണമിടചേർന്ന ശക്തി മൂന്നാം നൃപനിലടങ്ങി ഒതുങ്ങി നിൽക്കയായി. അവിരതഗതിയായി കാലചക്രം തുരയൊടുമങ്ങു തിരിഞ്ഞുകൊണ്ടിരുന്നു. പകലിരവുകളെല്ലവേ വിരുത്തി സുഖദിവസങ്ങൾ പറന്നുപോയി മുറ്റും. നവസ്വരബലരാഗമർന്ന വാസന്തികമധു ഉജ്ജ്വല വന്ധ്യനേരമെല്ലാം പകലിനുടയ ചുട്ട ചുംബനം പോലിളയുടെ പൂങ്കവിളിൽ കലർന്നുപോയി. കുളിർമതിയമൃതൻ തെളിഞ്ഞ വീതി നിരകളിൽ നീന്തി അണഞ്ഞ ചൈത്രരാവോ. പ്രണയിനിയുടെ ചാരുസുസ്മിതം പോൽ പുനരണയാത്ത വിധത്തിലിങ്ങു പോയോ. മതകള നിജയൗവനത്തിൽ നിന്നും ഉഷയസുഖങ്ങൾ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. മുറുകിലു അയഞ്ഞു കണ്ടു മന്നൻ സുതസുഖ വിസ്തുത ധർമ്മതാരബന്ധം. വിവിധ സുഖനിറപ്പകിട്ടിനാലങ്ങൊരു മഴവില്ലൊളി ജീവിതത്തിൽ വീശി. അമൃതകണികയൊന്നുതിർത്തിടാതാ യുവദശവൃദ്ധനെ വിട്ടുമാറി നിന്നു. നവമണികൾ പതിച്ച പൊൻകിരീടം ചുമടു ചുവന്നതുമൊന്നു തോന്നി. കനകവലയമോ സ്വകീയഹസ്തം മുറുകെ മുറുക്കിയ കൈവിലങ്ങുപോലെ. ക്ഷണമൊരു സരയൂ നദീതടത്തിൽ ബഹുവിധ സംഭ്രമമായി തുടർന്നു മന്നൻ. വിധിമൽ മതി ഹിതപുത്രകാമസൂത്രം കുലഗുരുവിൻ്റെ അനുജ്ഞയാൽ പ്രതജ്ഞൻ. ശ്രുതിവിധികളപാത്ത കർമ്മദോഷം പലതു നടത്തിയതു ഋഷ്യശൃംഗവേഗം. ഒരു പുറമൊരു വേദമന്ത്രശേഷം ഭൂതരമംഗളവാദ്യ തുര്യഘോഷം. വിധിഭൂത പരിഭൂതഹോമധൂമം ജടുതിയുയർന്നു മഹേന്ദ്രനെ ക്ഷണിപ്പാൻ. ദശരഥപുണ്യ സൗരഭത്തെ ജഗദ്വിധച്ചു ചരിച്ചു സന്ധ്യവാദം. തെളിവോടു ധരയൂ നദീജലത്തിൽ വരിവരിയായി ചെറുദീപമാല മിന്നി. വരുണനെ എഴുതിയച്ചടിച്ചുയർന്നുള്ളൊരു രഘുവംശചരിത്രമെന്ന പോലെ. ഉടൽ കനകനിറം പവിത്രമന്ത്രോജ്വലമോഹം ഉന്നതചാരുനാസികാഗ്രം. അവനിപുരി വിളങ്ങി നിന്നു നേരിട്ടവനിയിലെത്തിയ യാഗദൈവം പോൽ.